ലോലോസ് എക്സ്പ്ലോറേഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ചക്ക എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടില് വളരെ സുലഭമായി കിട്ടുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ചക്ക. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക മഫിൻ ആണ്, അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട് മഫിൻ ആണ്. അപ്പോൾ ഈ റെസിപ്പി ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി, അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് പരീക്ഷിച്ച് നമ്മുടെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ നമ്മുടെ പേരൻസിനും കൊടുത്തപ്പോൾ അവർ ഒരുപാട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതായത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം, ഒരു റെസിപ്പിയാണ് ഈ ചക്ക മഫിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒട്ടും നമുക്ക് ലേറ്റ് ആക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 130 ഗ്രാം ഓൾ പർപ്പസ് ഫ്ലോർ, 100 ഗ്രാം ബദാം പൗഡർ. അപ്പോൾ നമ്മൾ ബദാം പൗഡറാണ് ഉപയോഗിക്കുന്നത് ഈ 100 ഗ്രാം. അപ്പോൾ ബദാം പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 100 ഗ്രാം ഓൾ പർപ്പസ് ഫ്ലോർ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് 230 ഗ്രാം ആണ് നമ്മൾ ഫ്ലോർ ഉപയോഗിക്കുന്നത്. പിന്നെ ചക്ക വരട്ടിയത്, ചക്ക വരട്ടിയത് ഒരുപാട് കട്ടിയായിട്ടുള്ളതും പിന്നെ അല്ല, അതേപോലെ തന്നെ ഒരുപാട് വെള്ളമായിട്ടുള്ളതും അല്ല, അത് ഒരു 300 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര ഒരു 130 ഗ്രാം. അതായത് ഇതിന് ഓൾറെഡി നമ്മൾ ശർക്കര ചേർത്ത് വരട്ടി വച്ചേക്കുന്നതാണല്ലോ, അതുകൊണ്ട് അധികം പഞ്ചസാര വേണ്ട, അതുകൊണ്ടാണ് 130 ഗ്രാം പഞ്ചസാര എടുത്തിരിക്കുന്നത്. പിന്നെ 113 ഗ്രാം ബട്ടറാണ്, ഇത് റൂം ടെമ്പറേച്ചറിൽ മെൽറ്റ് ചെയ്തിരിക്കുകയാണ്, കൂൾ ചെയ്ത് വച്ചേക്കുന്നതാണ്. പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ. ഇത് ഓപ്ഷണൽ ആണ്, ഇത് ഇല്ലെങ്കിലും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ നട്ട്സ് ചോപ്പ് ചെയ്തത്. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്ന കാഷ്യൂനട്ടാണ്. അപ്പോൾ ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം, വാൾനട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബദാം ഉപയോഗിക്കാം, അങ്ങനെ ഏത് നട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണിത്. പിന്നെ 2 വലിയ മുട്ട, അതും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ വാനില എസൻസ്. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് 2 ബൗളാണ് വേണ്ടത്, ഒന്ന് വെറ്റ് ഐറ്റംസ് മിക്സ് ചെയ്യാനും ഒന്ന് ഡ്രൈ ഐറ്റംസ് മിക്സ് ചെയ്യാനും. പിന്നെ നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്യുന്ന സാധനം വേണം, അതേപോലെ തന്നെ നമ്മുടെ വെറ്റ് ഐറ്റംസും ഡ്രൈ ഐറ്റംസും കൂടെ മിക്സ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ഫോൾഡ് ചെയ്യാനായിട്ടുള്ള സാധനവും വേണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പിന്നെ ഒരു കാര്യം മറന്നുപോയി, പിന്നെ നമുക്ക് നമ്മുടെ മഫിൻ ഉണ്ടാക്കാനുള്ള മഫിൻ്റെ പാനും വേണം. അതായത് 12 മഫിനാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ 12 മഫിൻ്റെ പേപ്പറും നമുക്കിവിടെ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് അറേഞ്ച് ചെയ്യാം. ആദ്യം നമുക്ക് ഡ്രൈ ഐറ്റംസ് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ 130 ഗ്രാം ഫ്ലോർ, ഓൾ പർപ്പസ് ഫ്ലോർ, അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ചങ്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോട്ടെ. പിന്നെ അതിലേക്ക് നമ്മുടെ 100 ഗ്രാം ബദാം ഫ്ലോർ, അതിനകത്തും ചങ്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബേക്കിംഗ് പൗഡർ 1/4 ടീസ്പൂൺ ഇത് മിക്സ് ചെയ്യുക. പിന്നെ 1/4 ടീസ്പൂൺ സോൾട്ട്, നമ്മുടെ 130 ഗ്രാം പഞ്ചസാര. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കാരണം നമ്മൾ വേറെ നമ്മൾ മിക്സ് ചെയ്യുന്ന മറ്റേ ഹാൻഡ് മിക്സറോ അതൊന്നും നമുക്ക് ആവശ്യമില്ല, ഇങ്ങനെ ഒരു മിക്സർ മാത്രം മതി. പിന്നെ നമുക്ക് നമ്മുടെ സിനമൺ പൗഡർ, ഇത് ഓപ്ഷണൽ ആണ്, അപ്പോൾ സിനമൺ പൗഡർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ്, ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന കാഷ്യൂനട്ടാണ്. അപ്പോൾ അതൊരു 100-110 ഗ്രാം വരും ചോപ്പ് ചെയ്തിരിക്കുന്ന ഈ നട്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം, വാൾനട്ടും അതേപോലെ ബദാമും ഇതൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വലിയ ബൗൾ എടുത്തു,
ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ 2 ലാർജ് എഗ്സ് ഇത് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം 2 ലാർജ് എഗ്സ് നമ്മൾ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട് അപ്പോൾ നമുക്കിനി ഒരു ഈ എല്ലാ വെറ്റ് ഐറ്റംസും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം അപ്പോൾ ആദ്യം നമുക്ക് എഗ്ഗ് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ബീറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ വാനില എസെൻസ് നമുക്ക് ഒഴിക്കാം നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചക്ക വരട്ടിയത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡ്രൈ ആക്കിയത് അധികം വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ നമ്മൾ ഇത് ഫ്രീസ് ചെയ്യാനുള്ളതുകൊണ്ട് അത്രയും വെള്ളം നമ്മൾ ഇട്ടിട്ടില്ല ഇതിനകത്ത് അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്യുക അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ചങ്ക്സ് ഒന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക ഇപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ കൂളായിട്ടുള്ള മെൽറ്റഡ് ആയിട്ടുള്ള ബട്ടറാണ് ചേർക്കുന്നത് നമ്മൾ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് എടുത്തിരിക്കുന്നത് 113 ഗ്രാം അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ചേർക്കുക ഇതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇതിനകത്ത് ചങ്ക്സുകളൊന്നും ഇല്ല അപ്പോൾ ഇപ്പം ഇങ്ങനെ മിക്സ് ആക്കിയപ്പോൾ നന്നായിട്ട് ഈ ചക്കയുടെ നല്ല ചക്ക വരട്ടിയതിന് നല്ല ഫ്ലേവർ നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുവാണ് അപ്പോൾ ഇനി നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസും വെറ്റ് ഇൻഗ്രീഡിയൻസും നമുക്ക് മിക്സ് ചെയ്യാം അപ്പോൾ ഞാൻ ഈ വലിയ ബൗളിലേക്കാണ് മിക്സ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ 2 തവണയായിട്ട് നമുക്ക് ഫ്ലോർ ഇങ്ങനെ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി ഇപ്പം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട് അതായത് എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും വെറ്റ് ഇൻഗ്രീഡിയൻറ്റുമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇത് നമ്മുടെ മഫിൻ പ്ലേറ്റിലേക്ക് വയ്ക്കാം ഇപ്പം നമുക്ക് ആദ്യം ഓരോ സ്പൂൺ വെച്ചിട്ട് ഓരോന്നിലിട്ട് കൊടുക്കാം അപ്പം നമ്മൾ 12 എണ്ണത്തിലും നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട് അപ്പം നമ്മുടെ ഓവൻ 180 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടത്തിൽ മിഡിൽ റാക്കിൽ വെച്ചിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത് അപ്പോൾ ഇതിൻ്റെ ബേക്കിംഗ് ടൈം 30 മിനിറ്റാണ് പക്ഷേ ഒരു 25 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ ഇത് പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം അപ്പോൾ എന്തെങ്കിലും അതിൽ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരം ബേക്ക് ചെയ്യണം മാത്രമല്ല നമ്മൾ 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലൊന്ന് ശ്രദ്ധിക്കുക ബ്രൗണിഷ് കളർ ആവുന്നുണ്ടോ എന്ന് അപ്പോൾ ബ്രൗണിഷ് കളർ ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു അലൂമിനിയം ഫോയിൽ ഇതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ ഇത് കൂടുതൽ കരിയാതിരിക്കും അതായത് മോൾ ഭാഗം കൂടുതൽ കരിയാതിരിക്കും അപ്പോൾ ഇനി നമുക്ക് ബേക്ക് ഓവനിൽ വയ്ക്കാം അപ്പോൾ നമ്മുടെ ചക്ക മഫിൻ റെഡി ആയിരിക്കുവാണ് കണ്ടില്ലേ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ എല്ലാത്തിൻ്റെയും മുരിഞ്ഞിട്ടൊക്കെ ഉണ്ട് മുകളിൽ അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ കൂൾ ഡൗൺ ചെയ്യാൻ വയ്ക്കാം അപ്പോൾ കൂൾ ഡൗൺ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് നോക്കാം ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട് അപ്പം ഞാൻ നിങ്ങളെ ഇതൊന്ന് തുറന്ന് കാണിക്കാം അപ്പോൾ അതിൻ്റെ ടെക്സ്ചറൊക്കെ നമുക്ക് കാണാം അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ ഇതിരിക്കുന്നത് അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് അപ്പോൾ ഇന്നത്തെ ചക്ക മഫിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോൻ്റെ അടിയിൽ കമൻ്റായിട്ട് അറിയിക്കുക അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ
ഞങ്ങളുടെ ലോലൂസ് എക്സ്പ്ലോറേഷൻ്റെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലോ വന്ന് അറിയിക്കുക. അപ്പോൾ എന്തായാലും ചക്ക നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ലോലൂസ് എക്സ്പ്ലോറേഷൻ സൈനിങ് ഓഫ്. ബൈ ബൈ.